ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വിൽപ്പനക്കുള്ളതാണ്. ട്രാക്ടറിൻ്റെ ഈ ബാക്കിൽ യൂസ് ചെയ്യുന്ന ബെയിലർ, ഏറ്റവും പുതിയ മോഡലാണ് ബെയിലർ. കംപ്ലൈൻറ്റുകളൊന്നുമില്ല. അത് വർക്ക് ചെയ്യിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. താല്പര്യമുള്ളവർ വീഡിയോൻ്റെ ലാസ്റ്റ് കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.